അറിയില്ല. Thattekad Bird Sanctuary. ഇതുണ്ട് അവിടെ ഏറുമാടോ ഇതൊക്കെ ഉണ്ട്. എന്നാ എന്നത്തിനാ നീ എന്നാ പറഞ്ഞേ? അല്ല ഇവളിപ്പോ എന്നാ പറഞ്ഞേ? അവിടെ പോയിട്ട് തന്നെ കാണിക്കാനോ വെള്ളം ഇല്ലല്ലോ ഇപ്പൊ. ഇതെന്നാടി ഇത്? തട്ടേക്കാട് അതിന്റെ അപ്പുറത്ത് കണ്ടോ മയിലിരിക്കുന്നുണ്ടോ? ഇതിന്റെ അകത്ത് ആ കൂടിന്റെ അകത്ത്. അതെ ഞാൻ പറഞ്ഞില്ലേ മയില് കാരണം ഒച്ച കേട്ടെന്ന്. എവിടെയാ പാമ്പ്? നോക്കാതെ എവിടെയാ? ആ വലിയ പാലുള്ളതില്ലേ അത് ആൺമയില. അത് അപ്പച്ചയാ അപ്പച്ച. ഏത്? അത് അക്വേറിയാന്ന്. ചെറിയ ചെറിയ അത് വീട്ടിലൊന്നും എടുത്തൊന്നുമില്ല ഇപ്പൊ. വാ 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 ഓടി വാടി ഓടി വാ റോസ്മോൾ ഓടി വാ. ഫോട്ടോ ഒന്നും എൻ്റെ ഇല്ല. നീ വാ ഫോട്ടോ എടുക്കാനുള്ളതിന്. ഇങ്ങനെ ആയിരിക്കും കറക്റ്റ് സമയത്ത് ഫോട്ടോ എടുക്ക്. അത് അടയ്ക്കുന്നതിന് മുമ്പ് എടുക്ക്. ഉണ്ടോ? അതിനറിയാം നമ്മളെ കാണിക്കണമെന്ന്. എടി ഇവരെ നിർത്തിയെടുക്ക്. പിള്ളേരെ കൂടെ നിർത്തിയെടുക്കുക. അതിന്റെ തന്നെ എടുത്തോണ്ടിരിക്കാണ്ട് ഉണ്ടോ? എടുക്ക്. അത് ഓരോരുത്തരെ കാണിക്കാൻ വേണ്ടി നിൽക്കും. ഇങ്ങോട്ട് തിരിഞ്ഞിക്കടി. കണ്ടോ? ഹായ്ഡാ കമാൺ കയറി വാ ഏറ്റുവാ ബാബാ. ഇതിൻ്റെ അകത്ത് 50 രൂപ. 50 രൂപയ്ക്ക് ഇത് മാത്രം മതിയല്ലോ 50 രൂപയ്ക്ക് മുതലാകാൻ. $50 രൂപയ്ക്കുള്ള മുതലായിട്ടുണ്ട്. അത് കയ്യടി ഇല്ലടി അതെന്റെ കയ്യടി. ബാ ബാ രണ്ടറി മയക്കുഞ്ഞിനെ പിടിക്കാൻ വന്നു. ആ മരത്തിലിരിക്കുന്നു. ഇത് എന്നാന്ന് പറയുന്ന ആനക്കൊണ്ട. ഫോട്ടോ എടുക്ക ട്രീ ഹൗസില്. ഞാൻ ഫോട്ടോ എടുക്കുന്നൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കുന്നു. അറിഞ്ഞോ എന്നാ? കേറുന്നുണ്ടെങ്കിൽ കേറി പോയി. അതിനാ ഇഷ്ടമില്ലേ? പോയി കയറാൻ നോർമൽ ഇതാ, ഒരു വിഷയമില്ല. പോയി കയറുന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല. ലൈറ്റാ
ലൈറ്റാന്നേ. അത് സെൽഫി എടുക്ക്. അമ്മ കേറി പോവാൻ കേറുന്നുണ്ടെങ്കിൽ ഇതുണ്ട്. ഇവിടെയൊക്കെ വെള്ളം പൊങ്ങി വരുന്ന അതുകൊണ്ട് ആ ബബിളൊക്കെ വെള്ളത്തിൽ പൊങ്ങി വരുന്ന സാധനങ്ങളാ. കേറുന്നുണ്ട്. കേറമ്മേ. ഒച്ചെടുക്കല്ലേ. ഇവിടെയൊക്കെ വെള്ളം കയറി വരുന്നതാ. ഊഞ്ഞാലൊന്നും ആടുന്നില്ല. ഊഞ്ഞാലല്ല ആടുന്നില്ല. ആവശ്യത്തിന് ഊഞ്ഞാലല്ല ആടില്ല. ഇന്നലെ ആടിയതാ ഊഞ്ഞ. ഇത് കണ്ടോ ഇവിടെ ഒരു കുഞ്ഞ്. അങ്ങോട്ടാ മ്യൂസിയം ഏതാണ്ടാ. എന്ത് കുഞ്ഞുങ്ങളാന്ന് നോക്കിയടി. എന്റെ അമ്മയുണ്ട്. ഇതുണ്ടോ ഇവിടെ വന്നില്ല, നഷ്ടമായി പോയേട്ടോ. 50 രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല. ഇതുണ്ടോ വാലെ പിടിച്ച് വലിക്കുന്നുണ്ടോ. എങ്ങോട്ട് ഉണ്ടിരുന്ന് ആട്ടുന്നുണ്ടോ അതിനെ. ആ പക്ഷീനെ തള്ള മണ്ടയിലിരിക്കുക. നമ്മുടെ പുറകെ വരുന്നുണ്ട്. പിന്നെ മഴ പെയ്ത് അതെല്ലാം ഇരിക്കണ്ട. മൊത്തം ചെളിയാ. കേറി നിൽക്കുക. രണ്ട് സൈഡിലോട്ട് നിന്നേ നമ്മ ഫോട്ടോ എടുക്കാം. രണ്ട് സൈഡിലോട്ട് നിക്ക. അവിടെ നിക്കട്ടോ. അപ്പൊ ഫിക്സ് ചെയ്ത് മാറി നിന്നേപ്പ. അവിടെ നിന്നേടാ. രണ്ടുപേരും നിക്കടാ അവിടെ. അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നേ ഉള്ളൂ. അവിടെ മര്യാദയ്ക്ക് നിൽക്കേ. അവർക്ക് ഇഷ്ടമുള്ളത് നിക്കട്ടെ. ഇത് നമുക്ക് ഫ്രണ്ട് പേജിൽ ഇടാനുള്ള. നന്നായിട്ട് നിന്നോളെ. ഇനി പപ്പയും അമ്മയും കൂടെ മാത്രം ഒന്ന് പോയി നിന്നേ അവിടെ. ആ ബാഗ് ബ്ലൂ ബോട്ടിൽ കോമൺ റോസ്. monkey puzzle that is monkey puzzle plain cube lime blue modish bush they orna irikunu അതാ പറഞ്ഞ ഇവിടെ. പക്ഷെ ഇപ്പം കാണത്തില്ലെന്നേ. ചെടികളുടെ ഇടയ്ക്കായതുകൊണ്ട്. ചെടികളുടെ ഇടയ്ക്കായോണ്ടല്ല ഈ മൂവ്മെന്റ് ഏരിയ ആണ് ഇത് മൊത്തം. ഈ സമയം ആയോണ്ട് വരാത്തതാ. അപ്പൊ കേട്ടെ, ഇത് മൊത്തം ബ്ലൂ മൂവ്മെന്റ് ഏരിയ. ഇതുണ്ടോ ബ്ലൂ മൂവ്മെന്റ്. ഇതുണ്ട് ഇടയ്ക്കൂടെ ഒക്കെ നടക്കുന്നത്. ഇതില്ലേ ഇത് കണ്ടോ നടക്കുന്നേ. ഇത് കണ്ടോ. ഇത് കണ്ടോ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഇതല്ലേ ഫ്ലവർ. ഓ വാവ്. വെറുതെ എന്റെ പേര് ബട്ടർഫ്ലൈ ഗാർഡൻ എഴുതിയിട്ടുണ്ട്. ഇത് മൊത്തം ബ്ലൂ മൂവ്മെന്റ് ഏരിയ. ഇത് കണ്ടോ പല ടൈപ്പ് കണ്ടോ നടക്കുന്നത്. ഇത് കണ്ടോ. ഇത് കണ്ടോ. ഇത് കണ്ടോ. സൗത്ത് റൈഡിങ്. ഇതുണ്ട്. ഇത് നോക്ക്. ആ ഇതല്ലേ. ആ ഉണ്ടെന്നേ. ഉണ്ടെന്നേ. അങ്ങോട്ട് പോകണ്ട. അതിലൊക്കെ നടപ്പുണ്ട്. ഇത് കണ്ടോ. ഇത് കണ്ടോ. ഇത് കണ്ടോ. ഇതുണ്ടോ ഓരോന്നിനും ഏരിയ ഉണ്ട്. ആ ഏരിയ വിട്ടാൽ നിങ്ങൾ പോകത്തില്ല. ഇതുണ്ടോ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബട്ടർഫ്ലൈസ് ഉണ്ടോ. How they are treating us, see. This is the crimson rose. These are crimson roses. ഇനി അങ്ങോട്ട് ഒത്തിരി ഇല്ല. ഇങ്ങ് പോരെ. വാ നീ നമുക്ക് നോക്കിയിട്ട് വരാം. ഇങ്ങ് വാ നീ.